സ്വപ്നങ്ങളെ ഇഷ്ടപ്പെടാത്തവരില്ല. ചിറകു വീശിയെത്തുന്ന സ്വപ്നങ്ങളെപ്പോലെയാണ് പക്ഷികൾ. പക്ഷികളെ തേടിയുള്ള യാത്രകളും സ്വപ്ന തുല്യമാണ്. കിട്ടാത്ത സ്വപ്നം കയ്യെത്തി പിടിക്കും പോലെയാണ് ചിലപ്പോൾ അപൂർവ ചിത്രങ്ങൾ ലഭിക്കുക. പത്രപ്രവർത്തകനും വൈൽഡ് ലൈഫ് ഫോട്ടോഗ്രാഫറുമായ രാജേഷ് രാജേന്ദ്രൻ കേരളത്തിലെ പക്ഷികളെപ്പറ്റി തയ്യാറാക്കുന്ന ഗ്രന്ഥത്തിൽ ഉൾപ്പെടുത്തുന്നതിന് മലമുഴക്കി വേഴാമ്പലുകളുടെ ചിത്രമെടുക്കാനാണ് നെല്ലിയാമ്പതിയിലെത്തിയത്. നഗരപരിമിതികളിൽ നിന്നും സ്വസ്ഥതയിലേക്ക് എത്തിയപ്പോൾ വല്ലാത്ത ആശ്വാസം. നെല്ലിയാമ്പതി അവാച്യമായൊരു അനുഭൂതിയാണ്. നുകർന്നാലും തീരാത്ത കാഴ്ചയുടെ മാധുര്യമാണത്. പ്രണയിച്ച് കൊതി തീരാത്ത പ്രേമഭാചനത്തെപ്പോലെയാണ് നെല്ലിയാമ്പതി. കോടമഞ്ഞിൻ്റെ സാരി പാരിച്ച് തികഞ്ഞ മോഹനഭാവത്തോടെ വരുന്ന ഈ സുന്ദരി ഏതു സഞ്ചാരിയെയാണ് വശീകരിക്കാത്തത്? തേയിലത്തോട്ടങ്ങൾ സ്വർണ്ണ പുതപ്പിട്ട് മയങ്ങുന്നു. യാത്രാക്ഷീണമുണ്ടായിരുന്നു, എങ്കിലും ഒന്ന് കറങ്ങാമെന്നാണ് വിചാരിച്ചത്. വനം വകുപ്പിൻ്റെ ഐ ബിയിൽ എത്തിയപ്പോൾ മുമ്പിലെത്തിയ ജീവനക്കാരന് രാജേഷിനെ നല്ല പരിചയം. അതെ, 6 വർഷം മുമ്പ് ഒരു പക്ഷിയെ തേടി ഇയാൾക്കൊപ്പം കാട് കയറിയത് രാജേഷ് പറഞ്ഞു. 20 കിലോമീറ്ററോളം ചുറ്റിയടിച്ചെങ്കിലും ലക്ഷ്യം സാധിച്ചില്ല. ചില യാത്രകളിൽ അങ്ങനെയാണ്. ചിലരോടൊത്ത് പോയാൽ ഒന്നും നടക്കില്ല, രാജേഷ് പറയുന്നു. സുഹൃത്തിൻ്റെ മനസ്സ് വായിച്ചതുപോലെ അയാൾ പറഞ്ഞു, സാറിനെ എനിക്ക് ഓർമ്മയുണ്ട്. അന്ന് എനിക്ക് സാറിനെ അറിയില്ലായിരുന്നു. മലമുഴക്കി എവിടെയുണ്ട് അതറിഞ്ഞാൽ മതി രാജേഷിന്. രാജേഷ് ആയുധസജ്ജനായി ഇറങ്ങുകയായിരുന്നു. അയാൾ നയിച്ചു. ഞാനും നെല്ലിയാമ്പതിയിൽ നിന്നും കൂടിയ ഒരു സുഹൃത്തും കാറിൽ കയറി. 2 കിലോമീറ്ററോളം പോയപ്പോൾ ഇന്ത്യൻ റോബിനെയും പാമ്പു പരുന്തിനെയും കിട്ടിയതിൻ്റെ ആഹ്ലാദകരവും രാജേഷ് പ്രകടിപ്പിച്ചു. ഫോറസ്റ്റ് വാച്ചറോട് മലമുഴക്കിയെ കിട്ടാൻ കൂടുതൽ ദൂരം പോകണമോ എന്ന് ചോദിച്ചു. വേണ്ട, അടുത്തു തന്നെ കിട്ടും, അയാൾ പറഞ്ഞു. മലമുഴക്കിയുടെ ചിത്രമെടുക്കാൻ മാത്രം രാജേഷ് 16 തവണ കാട് കയറിയിട്ടുണ്ടത്രേ. ഒടുവിൽ നെല്ലിയാമ്പതിയിലാണ് ആദ്യ ചിത്രം കിട്ടുന്നത്. ഒരിക്കൽ ഒരു ചിത്രപ്രദർശനത്തിന് പടം തിരഞ്ഞപ്പോൾ മലമുഴക്കിയുടെ നല്ല ചിത്രമില്ല. മലമുഴക്കിയുടെ ചിത്രമില്ലാതെ കേരളത്തിലെ പക്ഷികളുടെ ചിത്രപ്രദർശനം പൂർണ്ണമാകില്ല. അങ്ങനെയാണ് എപ്പോഴും മലമുഴക്കിയെ കിട്ടാവുന്ന നെല്ലിയാമ്പതിയിലെത്തുന്നത്. മലമുഴക്കിയെ അവിടെ കണ്ടു ഇവിടെ കണ്ടു എന്നൊക്കെ പറയുന്നതല്ലാതെ നമുക്ക് മുന്നിലെത്തുന്നില്ല. ഒടുവിൽ ഒരു പാറപ്പുറത്ത് തളർന്നു കിടക്കുമ്പോൾ ആ ചിറകടി ശബ്ദം കേട്ടു. വട്ടം ചുറ്റുന്ന വേഴാമ്പലിണകളെ അന്ന് പകർത്തി. ഭാഗ്യം തുണച്ചിരുന്നില്ലെങ്കിൽ ആ ചിത്രവും കിട്ടുമായിരുന്നില്ല. ഒരു സാന്ത്വനം പോലെയായിരുന്നു ആ ചിത്രം. ക്യാമറ നോക്കി ചിത്രം കിട്ടിയെന്നുറപ്പായപ്പോൾ പാറയിൽ നമസ്കരിച്ച കഥ രാജേഷ് ഓർമ്മിച്ചു. യാത്ര മുന്നോട്ട്. യാത്ര മുന്നോട്ട് തന്നെ. മറ്റു ചിലർ ക്യാമറയുമായി നിൽക്കുന്നുണ്ട്. ഒരു പെൺപക്ഷിയായിരുന്നു അവിടെ. ചിത്രമെടുത്ത് മുന്നോട്ട്. അല്പം അകലെ ഒരു ആൺപക്ഷിയെയും കിട്ടി. എല്ലാം നല്ല പടങ്ങൾ. പടമെടുപ്പ് പുരോഗമിക്കവേ നെല്ലിയാമ്പതിയിൽ നിന്ന് ഒപ്പം ചേർന്ന സുഹൃത്തിനൊരാഗ്രഹം, തനിക്കും ചിത്രമെടുക്കണം. അദ്ദേഹത്തിൻ്റെ ക്യാമറ ഐ ബിയിലെ മുറിയിലാണ്. ഞങ്ങളെ കാട്ടിൽ വിട്ട് അവർ ക്യാമറ എടുക്കാൻ മടങ്ങി. എന്തെങ്കിലും തിന്നാൻ കൂടി വാങ്ങി വരാൻ പറഞ്ഞു. ചിത്രമെടുത്തുകൊണ്ട് നിന്ന 2 പേർ കൂടി മടങ്ങി. ഇപ്പോൾ ഞങ്ങൾ മാത്രമായി. നിശബ്ദതയിൽ നിൽക്കുമ്പോഴാണ് കാട് നമ്മളോട് സംവദിക്കുക. പുള്ളിപ്പുലിയുമൊക്കെയുള്ള
കാടാണല്ലോ എന്നോർത്തപ്പോൾ ഒരു ഭയം തോന്നി. ഇരിപ്പ് വഴിയിലെ ഒരു കലുങ്കിലേക്ക് മാറ്റി. സമയം നീങ്ങി. അപ്പോഴാണ് ആ അതിശയം നടക്കുന്നത്. ജീവിതത്തിൽ എന്നും ഓർക്കാൻ അദൃശ്യമായ വന്യശക്തി കനിഞ്ഞു തന്ന ഒരനുഭവം. ആദ്യം രണ്ടോ മൂന്നോ വേഴാമ്പലുകളായിരുന്നു. പിന്നെ അവ കൂട്ടമായി. ഒരു 20 മിനിറ്റിനിടെ 50 പക്ഷികളെങ്കിലും എന്നെ കടന്ന് രാജേഷിൻ്റെ ക്യാമറയ്ക്ക് മുന്നിലേക്ക് പോയി. ചിത്രശലഭങ്ങളുടെ കൂട്ടങ്ങൾ ഉയർന്നു പൊങ്ങും പോലെ അവ ഞങ്ങളെ ചുറ്റിപ്പറന്നുകൊണ്ടിരുന്നു. കാട്ടിൽ നടക്കുകയാണെന്ന് മറന്നു, വിശപ്പും മറന്നു. ഒരു ചിത്രത്തിന് വേണ്ടി 16 തവണ കാട് കയറിയ രാജേഷ് ഭ്രാന്തമായ ആവേശത്തോടെ 100 കണക്കിന് ചിത്രങ്ങളെങ്കിലും പകർത്തിയിട്ടുണ്ടാവും. ചിലവ തൊട്ടടുത്ത്, ചിലവ ക്യാമറയിൽ നിന്നും ദൂരേക്ക് പറന്നു പോകുന്ന തരത്തിൽ, സാധാരണ കാണാത്ത തരത്തിൽ ചില പക്ഷികൾ തറയിൽ, പ്രണയചേഷ്ടയിലുള്ള ഇണകൾ, പിന്നെ 1-ഉം 2-ഉം അകന്നു തുടങ്ങി. എണ്ണം കുറഞ്ഞു. വേഴാമ്പലുകളെ തേടി ചിത്രമെടുക്കാനെത്തിയ ചിലരുടെ ചോദ്യത്തിലാണ് ഉണർന്നത്. അവരെ കാണിക്കാൻ ഏതാനും പക്ഷികൾ അപ്പോഴും ഉണ്ടായിരുന്നു. ചിത്രങ്ങളുടെ പിൻബലമില്ലായിരുന്നെങ്കിൽ അതൊരു തോന്നലായി കരുതിപ്പോയേനെ. അത്ര അസാധാരണമായിരുന്നു അനുഭവം. ചിറകൊലി എന്ന പുസ്തകത്തിന് കുറേ ഫ്രെയിമുകൾ നെല്ലിയാമ്പതിക്കാട്ടിലെ ഈ അസാധാരണ അനുഭവത്തിൽ നിന്നും രാജേഷിന് കിട്ടിയിട്ടുണ്ട്. പോയവർ തിരിച്ചെത്തി. IBയിൽ തിരികെ ചെല്ലുമ്പോഴും ആ ചിറകുകളുടെ മുഴക്കം പിന്തുടർന്നുകൊണ്ടിരുന്നു. മലമുഴക്കി എന്ന് വിളിക്കുന്നത് പറക്കുമ്പോഴുള്ള ശബ്ദം മൂലമാണത്രേ. എന്നാൽ മറ്റൊരഭിപ്രായമുണ്ട്. ഒരിക്കൽ ഇണചേരുന്ന വേഴാമ്പലുകളെ കണ്ടു. ഇണചേരുന്നതിനിടെ പെൺപക്ഷി കാട് മുഴക്കുന്ന ഒരു ശബ്ദം പുറപ്പെടുവിക്കും. അല്ലാതെ ഒരിക്കലും അതുപോലെ ഒരു ശബ്ദം ഇവ പുറപ്പെടുവിക്കാറില്ലത്രേ. കാട് മുഴങ്ങുന്ന ശബ്ദം, അതിനായിരിക്കുമോ ഇങ്ങനെ പേര് വീണത്? ആലോചിക്കാവുന്നതാണ്. പിന്നീട് കോടമഞ്ഞ് ഒഴുകി നടക്കുന്നത് കണ്ട് ഒരു ദിവസം കൂടി നെല്ലിയാമ്പതിയിൽ തങ്ങി. നെല്ലിയാമ്പതി കാരപ്പാറ ട്രൈബൽ കോളനിയിലേക്കാണ് തൂക്കുപാലം കടന്നെത്തിയത്. നീണ്ടുപോകുന്ന സ്കൂൾ അവധിയുടെ തിമിർപ്പിലാണ് കുട്ടികൾ, പരിമിത സൗകര്യങ്ങളിൽ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്ന തൊഴിലാളികൾ. രാജേഷ് ഏറെ തൃപ്തനായിരുന്നു. വിചാരിച്ചതിലും ഏറെ ചിത്രങ്ങൾ കിട്ടി. ആ സന്തോഷത്തിൽ ആദിവാസി ഊരുകളിൽ പോയി രാജേഷ് കുട്ടികൾക്കൊപ്പം കളിച്ചു. നെല്ലിയാമ്പതി കാഴ്ചയുടെ വല്ലാത്ത വസന്തവുമായാണ് എപ്പോഴും വരവേൽക്കുന്നത്. ശരീരത്തിൻ്റെ ഓരോ പരമാണുവിനെയും നവീകരിക്കുന്ന വല്ലാത്ത ശക്തിയാണ് ഇത്തരം യാത്രകൾ പകർന്നു തരുന്നത്.
പക്ഷികളുടെ ചിറകൊലിക്ക് പിന്നാലെയുള്ള എല്ലാ യാത്രകളും ഇത്തരം സുന്ദര ഭൂവിഭാഗങ്ങളിലേക്കാവും. കാരണം പ്രകൃതി മനുഷ്യനായി കാത്തുവച്ച മനോഹര സമ്പത്തുകളിൽ ഒന്നു തന്നെയാണ് പക്ഷിക്കാഴ്ചകൾ. ക്യാമറ കണ്ണുകളിലൂടെ ആ അവാച്യ അനുഭൂതി നുകരാനും ചിറകൊലിയും കളകോചനവും കേൾക്കാനും കഴിയുമ്പോൾ ജീവിതത്തിൻ്റെ മറ്റെല്ലാ പ്രശ്നങ്ങളും കോടമഞ്ഞുപോലെ നീങ്ങിപ്പോവുകയാണ്. പ്രകൃതിയിലേക്ക് നമ്മൾ കണ്ണു തുറന്നു നോക്കാറില്ല എന്നതാണ് പ്രശ്നം. നമ്മുടെ എല്ലാ വൈഷമ്യങ്ങളുടെയും മരുന്നുകൾ ഈ വിസ്മയ കാഴ്ചകളിൽ അടങ്ങിയിരിക്കുന്നു. നോവുകൾ അതിശയകരമായി പരിഹരിക്കപ്പെടും. ഓരോ വരവും നമ്മെ നവീകരിക്കും. ഓരോ യാത്രയും ഒരു പുനർജനി നുഴലായി നമുക്ക് അനുഭവിക്കാനാകും. പുതിയ ജീവിതത്തിലേക്കാണ് നാം ഇറങ്ങിപ്പോരുന്നത്. തൽക്കാലം ഈ സ്വർഗത്തിനോട് വിട പറയാം.